ഈശ്വംശിയായിക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഈയൊരു സുവിശേഷ ഭാഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു കാര്യം ഇതാണ്: ആരും ആവശ്യപ്പെടാൻ ഇല്ലാതിരുന്നിട്ട് ഈശോ ചെയ്ത ഒരു വലിയ അത്ഭുതം, അതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ആരും ആവശ്യപ്പെടാനില്ലാതിരുന്നിട്ടും ഈശോ ചെയ്ത ഒരു വലിയ അത്ഭുതം, അതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അത് ഈ വിധവയുടെ ഏക പുത്രനെ ഉയർപ്പിച്ചു, മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവമാണ്. ഇങ്ങനെ ഒരിക്കൽ നടന്നു വരുമ്പോൾ നഗര കവാടത്തിൽ വെച്ച് മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടു. എന്നിട്ട് അവൻ ആരാണെന്ന് പറയുകയാണ്. അവൻ അമ്മയുടെ ഏക പുത്രനായിരുന്നു, അവൾ വിധവയും. ഇങ്ങനെയാണ് അവർ രണ്ടിനെയും കുറിച്ച് അവതരിപ്പിക്കുന്നത്. അത് പറയുന്നിങ്ങനെയാണ്: അവളെ കണ്ട് അനുകമ്പ തോന്നി കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു. അത് വഹിച്ചിരുന്നവർ നിന്നു. അവൻ പറഞ്ഞു, വാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്ക്. മരിച്ചവനുടനെ എഴുന്നേൽക്കുകയും സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക ഈശോയുടെ വലിയൊരു അനുകമ്പ ഇവിടെ ഉണരുകയാണ്. നമ്മളിങ്ങനെ ഒരു 3 വാക്കുകൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണ്: അപ്പതി, വിത്തൗട്ട് എനി ഫീലിംഗ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത് നമ്മുടെ സാധാരണ ദൈവത്തെക്കുറിച്ചൊക്കെ ചില നിരീക്ഷണവാദികളെ പറയുന്നൊരു വാക്കാണ് അപ്പതി. ഒരു ഫീലിംഗും ഇല്ലാത്ത ഒരവസ്ഥ, ഒരു ഇമോഷനും ഇല്ല. സിമ്പതി, നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഒരാളുടെ വേദന കാണുമ്പോൾ അയ്യോ കഷ്ടം പാവം ഒന്ന് സഹായിച്ചാൽ കൊള്ളാം എന്നൊക്കെ തോന്നുന്നത്. കമ്പതി, സഫറിങ് വിത്ത്, അവനോടൊപ്പം ഞാനും സഹിക്കും, ഞാനും അവനോടൊപ്പം എൻ്റെ വേദനയിൽ പങ്കുചേരും. ഇതാണ് കമ്പതി. അതിൽ നിന്നാണ് കമ്പാഷൻ എന്ന് പറയപ്പെടുന്ന വാക്ക് വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് നേരത്തിൽ കമ്പാഷാണ്, കമ്പതിയാണ്. ഒപ്പം സഹിക്കാനായിട്ട് ഇറങ്ങി വന്ന മനുഷ്യാവതാരം ചെയ്ത യേശുവിനെയാണ് നമ്മൾ സുവിശേഷത്തിൽ പരിചയപ്പെടുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക ഈ യേശുനാഥനോട് ആരും വന്ന് ഈ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞില്ല, ഈ സ്ത്രീയുടെ മകനെക്കുറിച്ച് പറഞ്ഞില്ല, ഉയർപ്പിക്കണമെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. യേശു മുമ്പോട്ട് വന്ന് ആ ശവമഞ്ചത്തിന്മേൽ തൊട്ടു എന്ന് പറയുമ്പോൾ അത് ആ ശവമഞ്ചത്തെ തടഞ്ഞു നിർത്തി എന്നാണ് അർത്ഥം. ഈ തൊട്ടു എന്നുള്ളതിന് വേറൊരു അർത്ഥം കൂടിയുള്ള ഈ ശവം മൃതശരീരത്തിലോ ശവമഞ്ചത്തിലോ ആരും തൊടാറില്ലായിരുന്നു. അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട ചില ആളുകൾ അത് എടുത്തുകൊണ്ട് പോകുന്നു. കാരണം ബാക്കി ആരെങ്കിലും അത് തൊട്ടാൽ അവൻ അശുദ്ധനായി, മൃതശരീരത്തിലോ ആ ശവമഞ്ചത്തിലോ ഒക്കെ തൊട്ട് അവൻ അശുദ്ധനായെന്ന. പക്ഷേ ഈശോ ആ ശവമഞ്ചത്തിനെ തൊട്ടു എന്ന് പറയുമ്പോൾ ഈശോ അശുദ്ധനായി അല്ല, മറിച്ച് അശുദ്ധി ഉണ്ടെന്ന് പറയപ്പെടുന്ന ആ ശവമായിരിക്കുന്ന അവസ്ഥയെ ജീവൻ നൽകിക്കൊണ്ട് ഈശോ വിശുദ്ധമാക്കി തീർക്കുകയാണ്. അപ്പോൾ മൃതമായ അവസ്ഥകളെ ജീവൻ നൽകി പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് വിശുദ്ധീകരിക്കുന്ന, അശുദ്ധമായതിനെ വിശുദ്ധീകരിക്കുന്ന ക്രിസ്തുവിൻ്റെ രക്ഷാകര ഇടപെടലിൻ്റെ സുന്ദരമായൊരു പാഠമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ പാപം ചെയ്ത് മൃതമായിരിക്കുന്ന അവസ്ഥ, ഞാൻ അശുദ്ധിയിലാണ്, എന്നെ ചുറ്റി നിൽക്കുന്നതെല്ലാം അശുദ്ധമാണ്, പക്ഷേ ക്രിസ്തു വന്ന് തൊടുമ്പോൾ ക്രിസ്തു അശുദ്ധനാകുകയല്ല, മറിച്ച് ഞാൻ ജീവനുള്ളവനായി മാറുകയും ഞാൻ ശുദ്ധിയുള്ളവനായി മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ അർത്ഥം നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മൾ ആരും പറയാഞ്ഞിട്ടും ഈശോ ചെയ്ത അത്ഭുതം എന്ന് പറയാൻ കാരണമുണ്ട്. അവർ 2 കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ ആ അമ്മയുടെ ഏകപുത്രനായിരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഏകപുത്രൻ്റെ പേരാണ് യേശു. ഇനി അത് കഴിഞ്ഞ് പറയുന്നു, അവൾ വിധവയുമായിരുന്നു. യോസേഫ് പിതാവ് ഈശോ ആ പരസ്യജീവിതത്തിൽ ഇറങ്ങുന്നതിനൊക്കെ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ മുമ്പേ മരണപ്പെട്ടു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ പാരമ്പര്യമായിട്ട് നമ്മളങ്ങനെ പരമ്പരാഗതമായിട്ട് നമ്മളങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ മരണപ്പെട്ടെങ്കിൽ മറിയം വിധവയാണ്, മറിയം വിധവയാണ്, ഈശോ ഏകസന്താനവുമാണ്. തീർച്ചയായും ഈ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള ആ യാത്ര, ആ ഒരു വിലാപയാത്ര കാണുമ്പോൾ, കണ്ടപ്പോൾ യേശുവിൻ്റെ മനസ്സിലേക്ക് വന്നത് പിയാത്ത രൂപമായിരുന്നിരിക്കണം. ആ മൃതശരീരം, തൻ്റെ മൃതശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി വേദനയോടെ വ്യാകുലത്തോടു കൂടി ഇരിക്കുന്ന പരിശുദ്ധ കന്യാമൃതി ആയിരിക്കണം യേശു ഓർത്തത്. അപ്പോൾ തൻ്റെ അമ്മയെയും തന്നെയും ഈ 2 വ്യക്തികളിൽ യേശുവിന് കാണാൻ സാധിച്ചു. ഈ ശവമഞ്ചത്തിൽ കിടക്കുന്ന യുവാവ് താൻ തന്നെയാണ്, ഒപ്പം കരഞ്ഞുകൊണ്ട് നടന്നു വരുന്ന വിധവയായ അമ്മ അത് പരിശുദ്ധ കന്യാമറിയമാണ് എന്ന് ഈശോയ്ക്ക് ഫീൽ ചെയ്തു. അതിനകത്തു നിന്നാണ്
ആരും പറയാഞ്ഞിട്ടും ഈശോ ഈ അത്ഭുതം ചെയ്യുന്നു. നമ്മൾ മിക്കവാറും എല്ലാ അത്ഭുതങ്ങളും ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുന്ന അവരവർ തന്നെ ഒന്ന് ചോദിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വേറൊരാൾ ചോദിക്കുന്നു. ഇതൊക്കെയാണ് എല്ലാ അത്ഭുതങ്ങളും നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ ആരും ഒന്നും ചോദിച്ചില്ല. പക്ഷേ ഈശോ ഈ അത്ഭുതം ചെയ്തു എന്ന് പറയുമ്പോൾ മറ്റൊരാളിൽ ഈശോ തന്നെ തന്നെ കണ്ടു. അപ്പോൾ ഗോൾഡൻ റൂൾ എന്നൊക്കെ പറയപ്പെടുന്ന ഈശോയുടെ സുന്ദരമായ വചനഭാഗം ഈശോ പറയുന്നത്, മറ്റൊരാൾ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നു അത് നീ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന ആ വചനഭാഗം ഈശോ ഇവിടെ സ്വന്തം ജീവിതത്തിന് അപ്ലൈ ചെയ്യുകയാണ് നടത്തി. അങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ കരുണ പുറത്തേക്ക് വരുന്നത് ആ ഒരു ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമാണ് കരുണയായിട്ട് പുറത്തേക്ക് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു അനുകമ്പ കൊണ്ട് ട്രിഗർ ചെയ്ത് കരുണ ഒരു ഫ്ലെയിമായിട്ട് വരുന്നു. നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. നമ്മൾ സാധാരണ ലൈറ്ററൊക്കെ ഇടിക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഗ്യാസ് ലിക്വിഡ് ഗ്യാസ് അത് യഥാർത്ഥത്തിൽ സ്നേഹമാണ്. സ്നേഹം നിറഞ്ഞിരിക്കുകയാണ്. കമ്പാഷൻ അനുകമ്പ ട്രിഗർ ചെയ്യുന്നു. അനുകമ്പ ട്രിഗർ ചെയ്യുമ്പോൾ കരുണ ജ്വലിക്കുന്നു. നമുക്ക് കാണാൻ സാധിക്കുക. ഉള്ളിൽ നിറച്ച് ദൈവത്തോടും സഹോദരനോടുമുള്ള സ്നേഹം സൂക്ഷിക്കുന്നവന് കൃത്യമായ സമയത്ത് ഒരു സന്ദർഭം മുമ്പിലുണ്ടാകുമ്പോൾ ആ കരുണ അല്ലെങ്കിൽ ആ കമ്പാഷൻ ട്രിഗർ ചെയ്യും. അങ്ങനെ വരുമ്പോൾ കരുണ ജ്വലിച്ച് നിൽക്കും, കരുണ പുറത്തേക്ക് വരും. ഇത് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് ഉള്ളു നിറച്ച് ഈ ലിക്വിഡ് ഗ്യാസ് പോലെ ഉള്ളു നിറച്ച് സ്നേഹമുള്ളവരായിരിക്കാം. കൃത്യസമയത്ത് അത് ട്രിഗർ ചെയ്യട്ടെ. അതിനാണ് കമ്പാഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ അതിൻ്റെ ഒരു പ്രേരക ശക്തി എന്നൊക്കെ പറയുമല്ലോ, ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അത് കമ്പാഷൻ ഉണരുന്നു, പുറത്തേക്ക് കരുണ ഒഴുകുന്നു. അപ്പോൾ മറ്റൊരാളിൽ തന്നെയും തൻ്റെ അമ്മയും ഒക്കെ കാണാനായിട്ട് സാധിക്കുമ്പോൾ ഈശോയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ കമ്പാഷൻ ആൻഡ് അതിൻ്റെ കൂടെ വരുന്ന കരുണ എന്ന് പറയപ്പെടുന്നത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതെനിക്കുണ്ടായെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാവണം. നിങ്ങളുടെ ഉള്ളിൽ നിറച്ച് സ്നേഹം ഉണ്ടായിരിക്കണം. മറ്റൊരാളുടെ വേദനിക്കുന്ന അവസ്ഥ, അയാളുടെ ദുരിത അവസ്ഥ കാണുമ്പോൾ നിൻ്റെ കമ്പാഷൻ ട്രിഗർ ചെയ്യട്ടെ, കരുണ പുറത്തേക്ക് വരട്ടെ. ഇതാണ് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. ആ കർത്താവിൻ്റെ അതേ കമ്പാഷനുള്ള മനുഷ്യ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് ഉള്ളു നിറച്ച സ്നേഹം തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം.